രാവിലെ തന്നെ നീച്ചപ്പോ പുറത്ത് പെരുമയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മലപ്പുറം ജില്ലക്ക് റെഡ് അലേർട്ട്. അങ്ങനെ രാവിലെ തന്നെ പല്ലും തേച്ച് ഫുഡും കഴിച്ച് നേരെ വിട്ടത് നമ്മളെ ബാൽക്കണിക്കാണ്. സത്യം പറഞ്ഞ അവിടെ നിൽക്കുമ്പോ കിട്ടുന്ന ഫീൽ അത് വേറെ ലെവൽ. ഇന്നാണെങ്കിൽ ചെറിയ നല്ല ലൈറ്റ് മഴയുണ്ട്. ആ തണുത്ത കാറ്റും ഇവിടുത്തെ ഒരു വൈബും കൂടി ആയ രാവിലെ തന്നെ ഒരു ഫ്രഷ് ഫീൽ. ഇതാണ് നമ്മളെ ബാൽക്കണിയിൽ നിന്നുള്ള മോർണിംഗ് വ്യൂ എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ കരുതും ഈ ബാൽക്കണിക്ക് ഓരോരോ ഭാഗത്തുള്ള ഗ്ലാസ്സിൽ എത്ര പൊട്ട്. അത് വേറെന്തുമല്ല, ഈ അടിയിൽ കാണുന്ന ഈ വലിയ മുറ്റത്ത് ഇനി നമ്മളെ പണ്ടത്തെ ഫുട്ബോൾ കളിയൊക്കെ അതിന്റെ ബാക്കി വെച്ച ഓർമ്മകളാണ് ഈ ഗ്ലാസ്സിൽ കാണുന്ന ഓരോ പൊട്ട്. സംഭവം എന്തുമല്ല, നമ്മൾ പന്തെടുത്ത് അടിച്ചടി പൊട്ടിച്ചതാണ്. പിന്നെ നമ്മളെ വാപ്പാന്റെ പുള്ളി തുണി എടുത്ത് നമ്മൾ നേരെ മടക്കത്തും കുത്തി നേരെ അടിക്കട് പോകും. ഇതുവരെ എന്റെ വ്ളോഗിൽ ഞാൻ ഈ കിളിക്കൂട് ചിലപ്പം കാണിച്ചിട്ടുണ്ട്. ഈ കിളിക്കൂട് ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു വർഷമാണ്. വാപ്പാക്ക് പിന്നെ കിളികളോടും ചെടികളോടൊക്കെ വേറെ ഒരു പ്രത്യേക ക്രൈസാ. അതിന്റെ ഒരു ഇതിൽ ഉണ്ടാക്കിയതാണ്. ഇവൽക്കാണെങ്കിൽ ഇവിടെ ദുനിയാവിലില്ലാത്ത ഫ്രീഡം ആണ്. ആടാനാണെങ്കിൽ 2 ഊഞ്ഞാലുണ്ട്. ഇവലെ സ്റ്റേക്ക് പിന്നെ ഒരു 10-11 കൂടുണ്ടാക്കി. ഓരോരുത്തരും ഓരോ ദിവസം വേറെ വേറെ കൂടിലാണ് നിൽക്കല്. അത്രക്കും സെറ്റപ്പ് ആണ്. ഇനിയിപ്പോ ഫുഡിന്റെ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ ചിക്കൻ മധൂത്ത് വിത്ത് പൊള്ളിച്ചത് നിലത്ത് വിതറി വെച്ചു. ഇനിയിപ്പോ ആ ഫുഡ് തീരുകയാണെങ്കിൽ ചെമ്പട്ടിയിൽ നിറച്ച ചൈരി ബാക്കി ഫുഡ് ഇവിടെ സെറ്റ്. പിന്നെ നമ്മളെ കോക്ടെയിൽ കിളികൾക്കൊക്കെ കുറച്ച് എണ്ണകളാണ്. സംഭവം എന്തല്ല, വാങ്ങിയതിൽ കുറച്ചെണ്ണ ചത്തു. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുന്നത് ഫീമെയിൽസിലുള്ള കിളികളാണ്. അപ്പൊ സാധനം കയ്യിലുള്ള കമന്റ് ബോക്സിൽ ഇട്ടോളി, ഞാൻ DM ചെയ്യും. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.